എന്നു കേട്ടിട്ടു വന്ദിച്ചു ദൂതനും നന്നായി പറഞ്ഞിതു. വരുപതടിയിൽ ജരാസന്ധ ഭൂപാലന്റെ സദനമതിൽ നിന്നു സത്യമോ ജഗൽ പാലക ഇവിടെ ഉടറിയിട്ട് ഭവദർശനം ചെയ്തു ഇഷ്ടകാര്യമുണർത്തിപ്പ ജഗൽ പ്രഭോ കൃഷ്ണ ഭുവനപതനീരരെ വീരൻ ജരാസന്ധൻ ഭീതി വളർത്തു പിടിച്ചു കെട്ടിക്കൊണ്ട് ദുരിതകരമാകിയ കാരാഗൃഹത്തിങ്കൽ ദുർനയനിട്ടു വലയ്ക്കുന്നതുമൂ പെരുകിനൊരു പരവശതയായി പരമപുരുഷ പ്രഭോ വന്നേരടിയനും നൃപതികൾ പറഞ്ഞയച്ച വൃത്താന്തവും നൃപതികൾ പദേ സർവപാലക കേൾക്കതു. ദുരിതകൃതവർഗങ്ങളെ ഒടുക്കിയിട്ടുടൻ പരിചിനോടു ധർമ്മവും ലോകവും രക്ഷിപ്പാൻ പ്രകൃതി അതിനാൽ ഭവാൻ ജാതനായി ഭുവി പ്രകൃതിപതിയാം വിഷ്ണുവല്ലോ ഭവാൻ ദൃഢം തവ ചരണപങ്കജങ്ങൾ കുസേവിപ്പാൻ താവകമായ അവശാലത്തായിക മൂലമായി ജനിമരണ വിഭ്രമാബ്ധൂടന്ന് ഇങ്ങനെ ജന്മമായി പൊങ്ങി മൃത്യുവായി പൊങ്ങി ദിവസവും അലഞ്ഞ് അതിൽ പേടിയുണ്ടേറ്റവും പുത്രജന നിവഹങ്ങളാം വലിയ ചുഴി നക്രതിമിംഗലാദ്യാദികൾ വായിൽ കടപ്പതും മൃത്യു ഭവിപ്പതും ഉടനെ ജാതരായി പിന്നെയും ഇങ്ങനെ പൂർത്തിയായി സംസാരവാലിതി ജാതൽ ജനനകരനായിരിക്കുന്ന ഭവാനുത ജീവവാത്സല്യ കടാക്ഷാനുകമ്പയാ പരിചനോട് ഞങ്ങളെ കെട്ടിവലിച്ചിട്ടു മറുകരകരേറ്റുവാൻ ത്വൽ കൃപയേകുക. തുണയതു ഭവൽ കൃപയെന്നില്ലേതുമേ തത്വമൂർത്തേ. സകലാത്മക മാധവ പ്രകൃതി പരവശതയാ ബദ്ധരായിലും താപകരം ജരാസന്ധനെ കുന്നികാത്തവ കരുണയാലും ഞങ്ങളെ
പാലിക്ക തീവ്രശീലൻ ജരാസന്ധനായ നൃപൻ ദയൊഴികേങ്ങുപാശത്താലെ ബന്ധിച്ചു അന്നപാന സ്നാന നിദ്രാദിയില്ലാതെ പരവശതയാ ദുഃഖബദ്ധരാം ഞങ്ങളെ പരമപുരുഷ ബന്ധവിച്ഛേദനാ ഭവാൻ പരിചനോട് ബന്ധനമോചനം ചെയ്തിട്ട് പരിചുടിക പാലിക്ക വേണം. എന്നിങ്ങനെ ജഗതിപതിയാം ഭവാൻ തന്നോട് ചൊല്ലുവാൻ അഗതിപതിമാർ നൃപന്മാരയച്ചാരന്നെ. നരപതികൾ ചൊന്നത് സത്യമുണർത്തി ഞാൻ നരകഹര നീ അതിനുത്തരമെന്നോട് അരുളിയതു കേട്ടുകൊണ്ടാൽ അതും ചെയ്തിടാം. നരപതികൾ ദൂതനീ വണ്ണം പറഞ്ഞപ്പോൾ ഗഗനമതിൽ നിന്നൊരു തേജസ്സു കാണായി. ഗഗനമതിൽ നിന്നർക്കനെന്നാർ സഭാജനം മനസ്സിൽ നിരൂപിച്ചിതു മാധവൻ തുഷ്ടനായി. മുനിവരനാകിയ നാരദൻ എന്നുള്ള വിവരമതടുത്തു കണ്ടപ്പോൾ അറിഞ്ഞിരു വേഗമെഴുന്നേറ്റുതൽ സഭാവാസികൾ സപതി മുനി തന്നെ വണങ്ങിനാരേവൻ. സപതി എഴുന്നേറ്റു മുകുന്ദൻ മുനീന്ദ്രനെ വടിവൊടുമുതാ കൂപ്പി അർഘ്യവാദ്യാദിയാൽ പരിജനോട് വടിവിനോട് പൂജിച്ചു. സിംഹാസനം തന്നെ മുനിവരനവാസവും ചെയ്യിച്ചരുൾ ചെയ്തു. ഇവിടെ മരുവീടിന് ഞങ്ങൾക്ക് മംഗലം ഇപ്പോഴേ നൽകുവാൻ ഇങ്ങടും നള്ളിയ തവ ഗമനമല്ലാടവുമുണ്ട്. അതുകൊണ്ട് തത്വവൃത്താന്തമഖിലമറിഞ്ഞിടും മുനിവരാ മഹാമതേ. വൃത്താന്തമുള്ളതും മുനിതോട് ഞങ്ങളോടൊക്കെ അരുൾ ചെയ്യുക. സകല ഭുവനങ്ങളും പാലനം ചെയ്യുവാൻ സർവജ്ഞനാ ഭവാൻ സഞ്ചരിക്കുന്നതും കണിവിനോട് കാണ്ഡവ പ്രത്യേകിച്ചിതോ കാലാത്മജാതികൾ വൃത്താന്തമെന്തോ. ഇതമഖില ജഗതിപതി വാക്കു കേട്ട നേരം ഇത്തരം നാരദൻ താൻ അരുൾ ചെയ്തിതു. സകല ഭുവനങ്ങളും തീർത്ഥങ്ങളുമെല്ലാം താപകപാത തീർത്ഥേന ശുചികളായി മരുവൻ. അതുമല്ല നിന്നാമസങ്കീർത്തനാൽ പരമപദമാശു സാധിക്കും സമസ്തരും. അതിനു തവ തിരുനാമസങ്കീർത്തനേന ഞാൻ താപകാജ്ഞാവശാലേ ഗമിക്കും. സകല കഥ അറിവതിന് ലോകത്തിലൊക്കെയും ആനന്ദമോടു നടന്നു വന്നേരകം. തവ പ്രകൃതി അമ്മായി അല്ലാതെ മറ്റൊന്നും എത്ര തത്ര കാണാനില്ല. കേൾപ്പാൻ സകലവും അറിഞ്ഞിരിക്കുന്നു നീ. എങ്കിലും സർവോപകാരാർത്ഥമൊന്നു ചൊല്ലുന്നു ഞാൻ. അനവരതവും ഭവൽ ഭക്തൻ യുധിഷ്ഠിരനന്തർ മനസ്സ് നിരൂപിച്ചിരിക്കുന്നു. കഴിവരുമോ രാജസൂയത്തിനായിക്കോണ്ടത് കഴിവത് വരുത്തുക വേണം ഭവാൻ. അതും പർവ്വതിനു വന്നു ഞാനിപ്പോ ജഗൽപ്രഭോ. പാർത്ഥിവൻ തൊൽഭക്തരിൽ പ്രഭുധർമ്മജൽ തൊൽപാദപങ്കജം സേവിപ്പവർക്കും നീ രാജസൂയാന്തരെ മുനികളും അമർത്യരും മറ്റുള്ള
ഞങ്ങളും നിർവൃതികളും ഇവിടേക്ക് വന്നീരും. ഭവാനെ നല്ലവണ്ണം കണ്ടു മോദിക്കയാമല്ലോ വിമല തവ നാമസങ്കീർത്തനാദികൊണ്ടിഹ വന്നിടുമേ. പാപശാന്തി എല്ലാവർക്കും പരമപുരുഷ ഭവൽ രൂപ സന്ദർശനം പുണ്യവാന്മാർക്ക് വന്നാൽ എന്തു ചൊൽവതും തവ ചരണപങ്കജം തവ ചരണപങ്കജതീർത്ഥാംബുനാലോകം താൽപര്യമോട് ശുദ്ധം വരുത്തിയിടുവാൻ ത്രിദിവമതിൽ മന്ദാകിനി എന്നു പേർ പറ്റിയത് അത്ര ഭൂലോകത്തിൽ ഗംഗയായി വാഴുന്നു. പുനരധാരസാകലേ ഭോഗവതി എന്നും പാലനം ചെയ്താൻ ഈ വണ്ണം ജഗത്തിങ്കൽ ഗനിവരുടെ പണ്ടു നീ ഉണ്ടാക്കി. കൽമഷം തീർന്നു വിശ്വം സദാ ശുദ്ധമായി. തവ മഹിമ ഓരോ നിവണ്ണമുള്ള ഭവാൻ തന്നുടമായ ഗാനത്തിൽ മഗ്നനായി. ജനിമൃതികളൊന്നുമില്ലാതെ പൂർണ്ണനിഹ ജന്മം മനുഷ്യനായി വന്നത് അത്യത്ഭുതം. ഇതിലധികം ആശ്ചര്യമൊന്നു കണ്ടീല ഞാൻ. ഇത്തരം നാരദൻ ചെന്നോരന്തരം ഹൃതിമുദിതനായി മുകുന്ദൻ പറഞ്ഞിതു. ഹൃത്തുല്യനുദ്ധവ മന്ത്രിയല്ലോ ഭവാൻ. സകല ഗുണജാലവും കാലദേശങ്ങളും സകല ഗുരുലതത്വവും കാര്യങ്ങൾ അകാര്യവും ചതുർവിധമുപായങ്ങൾ സന്ധ്യാദിഷണ്ണയ ചാതുര്യമേറെയുള്ളോരു നീ ഇപ്പോഴേ മുനിവരനുരച്ചതും നൃപതികൾ അയച്ചതും ഓർത്ത് നീ ഇന്നിതിൽ എന്ത് നാം വേണ്ടതും അതിൽ ഓർത്തു ചൊല്ലേടം. എന്നിത്തരം അരുളിയ മുകുന്ദന്റെ ഭാവത്തെ ഓർത്തിട്ട് യജനചരിതങ്ങളും നാരദചിത്തവും യമസുത വിചാരവും നൃപതികൾ വിചാരവും സകല ജനചിത്തവും സത്തുക്കൾ ചിത്തവും സകലം അറിഞ്ഞിരിക്കുന്ന മതിമാനായി സമമതി വിശുദ്ധനായി ജപ്തി സ്വരൂപനായി സാത്വികനായി സത്യനിർമ്മല ശുദ്ധനായി കവിവരിൽ ഉത്തമനുദ്ധവൻ ചൊല്ലിനാൻ കൽമഷനാശനം കൃഷ്ണനോടായുധം. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ